വെൽക്കം ടു ഔസം ഷെഫ്. ഇന്ന് നമുക്ക് മക്ലൂബ എന്ന് പറയുന്ന ഡിഷ് തയ്യാറാക്കാം. മക്ലൂബ എന്ന ഡിഷ് മിഡിൽ ഈസ്റ്റിലെ വൺ ഓഫ് ദി ബെസ്റ്റ് ഡിഷാണ്. മക്ലൂബ നമുക്ക് രണ്ട് വിധത്തിൽ തയ്യാറാക്കാം. ഒന്ന് ചിക്കൻ വെച്ചിട്ടും ഒന്ന് മട്ടൺ വെച്ചിട്ടും നമുക്ക് റെഡിയാക്കാം. ഇന്ന് നമ്മൾ ഇവിടെ ചിക്കൻ വെച്ചിട്ടുള്ള ചിക്കൻ മക്ലൂബ ആണ് തയ്യാറാക്കാൻ പോകുന്നത്. ചിക്കൻ മക്ലൂബയ്ക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യമായിട്ട് ചിക്കൻ വേണം, അരി വേണം, ബസ്മതി റൈസ് ആണ് എടുത്തേക്കുന്നത്, പിന്നെ ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞത്, ഒരു ക്യാപ്സിക്കത്തിൻ്റെ ഹാഫ് അതും ചെറുതായിട്ട് അരിഞ്ഞത്, പിന്നെ ഒരു 5 വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞത്. ഇതിന് വേണ്ടിയിട്ടുള്ള ഒരു മസാല ഉണ്ട്. കുറച്ച് വെജിറ്റബിൾസ് വേണം. ഇപ്പം ഞാൻ എടുത്തേക്കുന്നത് വലിയ വഴുതനങ്ങ, പിന്നെ ഒരു സവാള, കിഴങ്ങ്, ഏതെങ്കിലും നമുക്ക് ഇഷ്ടമുള്ള കളറുള്ള ക്യാപ്സിക്ക, അത് നമ്മുടെ ചോയ്സിനനുസരിച്ചിട്ട് എടുക്കാം. ടൊമാറ്റോ പേസ്റ്റ്, പിന്നെ കുരുമുളക്, ഉപ്പ്. ഇനി നമുക്ക് മക്ലൂബ എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. ആദ്യമായി മക്ലൂബയ്ക്ക് വേണ്ടി നമുക്ക് ആദ്യം നമുക്ക് സവാള വഴറ്റാം. സവാളയുടെ കളറൊക്കെ ഒന്ന് ചേഞ്ച് ആയിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് ചെറുതായിട്ട് തുള്ളിയും കൂടെ ചേർക്കാം. ഒരു 5 വെളുത്തുള്ളി ഞാൻ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചേക്കുവാണ്. ഒന്ന് നമുക്ക് ഇളക്കിയതിന് ശേഷം ക്യാപ്സിക്കവും കൂടെ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞ് ഈ ക്യാപ്സിക്കവും കൂടെ ചേർത്ത് കൊടുക്കാം. ക്യാപ്സിക്കത്തിൻ്റെ കളർ ഒന്ന് ചേഞ്ച് ആയാൽ മതി, അപ്പോഴത്തേക്ക് നമുക്ക് ചിക്കൻ ആഡ് ചെയ്ത് കൊടുക്കാം. ഈ ചിക്കനും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ചിക്കനും കൂടി ഇട്ടിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ചിക്കൻ്റെ കളർ ചേഞ്ച് ആകുമ്പോഴത്തേക്ക് നമുക്ക് മസാല കൂടി ആഡ് ചെയ്യണം. ചിക്കൻ്റെ കളറൊക്കെ ഇപ്പം നന്നായിട്ടൊന്ന് മാറിയിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് മസാല ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു സ്പൂൺ മസാലയാണ് ഞാനിപ്പോൾ ആഡ് ചെയ്യുന്നത്. നന്നായിട്ട് ഒരു സ്പൂൺ മസാല എടുക്കണം. ഈ മസാല എന്ന് പറയുന്നത് കുരുമുളക്, ഏലക്ക, ഇഞ്ചി, വെളുത്തുള്ളി, മല്ലി, കറുവാപ്പട്ട, ജീരകം, മഞ്ഞൾ, മുളക്, ഇതെല്ലാം കൂടെ ഒന്ന് നമ്മൾ ഫ്രൈ ചെയ്തിട്ട് പൊടിച്ചെടുത്ത മസാല ആണ് ഈ ചിക്കൻ മക്ലൂബയ്ക്കകത്ത് ഞാൻ ചേർത്തിട്ടുള്ളത്. ഇനി ചിക്കന് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ചിക്കനും കുരുമുളക് പൊടിയും ഉപ്പ് മസാല ഇതെല്ലാം കൂടെ ഒന്ന് നമുക്ക് ഇളക്കിയെടുക്കാം. ഇതെല്ലാം മിക്സ് ആയതിന് ശേഷം ചിക്കൻ വേകാനുള്ള വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കണം. ഇപ്പം ഞാൻ 1 ഗ്ലാസ് അരിക്ക് 2 ഗ്ലാസ് വെള്ളമാണ് ഒഴിക്കുന്നത്. ഈ ചിക്കൻ വേകുന്ന വെള്ളത്തിൽ കിടന്നിട്ട് വേണം അരിയും വേകാൻ. ഇനി നമുക്ക് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. ഇത് ഞാൻ തിളപ്പിച്ച് വെച്ച വെള്ളമാണേ. ഇപ്പം പെട്ടെന്ന് ചിക്കൻ തിളക്കുകയും ചെയ്യും, വേകുകയും ചെയ്യും, അത്രയും ടൈമും പോകത്തില്ല. ഇനിയൊന്ന് ഇളക്കി കൊടുത്തിട്ട് അടച്ച് വെച്ച് വേവിക്കാം നമുക്ക്. ഇപ്പം നന്നായിട്ട് വെന്തിട്ടുണ്ട്. ചിക്കനിനി നമുക്കിനി മാറ്റാം. ഇനി നമുക്ക് ഇതിലേക്ക് ഈ ചിക്കൻ സ്റ്റോക്കിലേക്ക് അരിയും കൂടെ ഇടാം. ഈ സ്റ്റോക്കിൽ കിടന്ന് വേണം അരി വേകാൻ. ഇനി
ഇനി നമുക്ക് അരിക്ക് ആവശ്യത്തിനുള്ള മസാല കൂടി ഇടാം. ഒരു സ്പൂൺ മസാല ഇപ്പോൾ ഞാൻ ഇടുന്നു. നേരത്തെ ചിക്കൻ്റെ കൂടെ ഒരു സ്പൂൺ മസാല ഇട്ടിട്ടുണ്ടായിരുന്നു. ഇനി റൈസിനാവശ്യമായിട്ടുള്ള ഉപ്പ്, ഇനി റൈസിനാവശ്യമായിട്ടുള്ള കുരുമുളക് പൊടി. ഇനി നമുക്ക് എല്ലാം കൂടെ ഇളക്കി കൊടുത്ത് അടച്ച് വെക്കാം. റൈസ് വേകുന്ന ടൈം കൊണ്ട് നമുക്ക് വെജിറ്റബിൾസ് എല്ലാം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുകയും വേണം. വെജിറ്റബിൾസ് ഫ്രൈ ചെയ്തെടുക്കാം. ആദ്യം പൊട്ടറ്റോ ഫ്രൈ ചെയ്തെടുക്കാം. ഇനി നമുക്ക് പൊട്ടറ്റോ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഒരു സൈഡ് ഏകദേശം ഒന്ന് കളറൊക്കെ മാറിയിട്ടുണ്ട്. അടുത്ത സൈഡ് നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. പൊട്ടറ്റോ നല്ല ഫ്രൈ ആയിട്ടുണ്ട്. നമുക്കിതിനെയും എടുക്കാം. ഇനി നമുക്ക് വഴുതനങ്ങ ഇട്ട് ഫ്രൈ ചെയ്തെടുക്കാം. വഴുതനങ്ങ ഇട്ട് കൊടുക്കാം. കിഴങ്ങിനകത്തും വഴുതനങ്ങയ്ക്കകത്തും ഞാൻ ഇത്തിരിച്ച് ഉപ്പും കൂടെ ചേർത്തിട്ടുണ്ട്. നമുക്കിനി വഴുതനങ്ങ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. വഴുതനങ്ങ ഇപ്പം നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. വഴുതനങ്ങ കൂടി നമുക്കെടുക്കാം. ഇനി നമുക്ക് സവാള ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് സവാളയൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. സവാള ഇപ്പോൾ ഫ്രൈ ആയിട്ടുണ്ട്. നമുക്കിനി സവാളയും കൂടി എടുക്കാം. ഇനി ക്യാപ്സിക്കവും കൂടി ഇട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ക്യാപ്സിക്കം ഒന്ന് നമുക്ക് തിരിച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ക്യാപ്സിക്കം ഫ്രൈ ആയിട്ടുണ്ട്. നമുക്കിനി എടുക്കാം. ഇനി ടൊമാറ്റോ. തക്കാളി ഒന്ന് നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. ടൊമാറ്റോയും ഫ്രൈ ആയിട്ടുണ്ട്. നമുക്ക് ടൊമാറ്റോ കൂടി എടുക്കാം. നമ്മുടെ ചോറ് ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ചോറിനെ രണ്ട് പോർഷനായിട്ട് മാറ്റണം. ഒരു പോർഷനെ നമുക്ക് ഒരു ബൗളിലോട്ട് മാറ്റണം. ഇനി നമുക്ക് നേരത്തെ വെജിറ്റബിൾ ഫ്രൈ ചെയ്ത് വെച്ച അതേ ഓയിലിൽ തന്നെ ഒരു സ്പൂൺ മസാല, മക്ലോവയുടെ ഒരു സ്പൂൺ മസാലയും അതിൻ്റെ കൂടെ ഒരു ഒന്നര സ്പൂൺ ടൊമാറ്റോ പേസ്റ്റും കൂടെ ആഡ് ചെയ്യണം. നമ്മൾ നേരത്തെ രണ്ടായിട്ട് ചോറിനെ മാറ്റി വെച്ചില്ലേ, അതിൻ്റെ ഒരു പോർഷൻ ഈ ചോറിലോട്ട് ആഡ് ചെയ്യണം. ടൊമാറ്റോ പേസ്റ്റും മക്ലോവയുടെ മസാലയും കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. പകുതി പോർഷൻ ചോറ് കൂടി ആഡ് ചെയ്യാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഉപ സെറ്റ് ചെയ്യാം. ഫസ്റ്റ് ലെയർ നമ്മൾ വെജിറ്റബിൾസാണ് കൊടുക്കുന്നത്. ആദ്യം നമുക്ക് പൊട്ടറ്റോ ആഡ് ചെയ്യാം. നമുക്ക് എന്നിട്ട് നടുക്കായിട്ട് ടൊമാറ്റോ വെക്കാം.
ഇനി നമുക്ക് വഴുതനങ്ങ ആഡ് ചെയ്യാം. ഇനി ക്യാപ്സിക്കം, ഇനി നമുക്ക് ടൊമാറ്റോ വെക്കാം. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിൽ ഒരു ലെയറ് ചോറ് വെക്കാം. ഇനി നമുക്ക് ഒരു ലെയറ് ചോറ് വെക്കാം. ഇത് നമ്മൾ മസാലയും ടൊമാറ്റോ പേസ്റ്റും കൂടെ മിക്സ് ചെയ്ത റൈസാണ് ഈ ഒരു ലെയറിൽ വെക്കുന്നത്. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിൽ ചിക്കൻ വെക്കാം. ഇനി നമുക്ക് അടുത്ത ലെയർ ചിക്കൻ വെക്കാം. ഇനി നമുക്ക് അടുത്ത ലെയർ ചോറ് വെക്കാം. നമ്മൾ ചോറിനെ രണ്ടായിട്ട് മാറ്റിയായിരുന്നു. അതിനകത്ത് ഒരു പോർഷനെ നമ്മൾ ആദ്യം വേവിച്ച് വെച്ച അതേ ചോറ് തന്നെ അടുത്ത പോർഷനായിരുന്നു നമ്മൾ ടൊമാറ്റോ പേസ്റ്റും മസാലയും ഇട്ട് മിക്സ് ചെയ്ത് വെച്ചത്. ഇനി നമുക്ക് ഇതിൻ്റെ പുറത്ത് വെജിറ്റബിൾസ് നിരത്തണം. നേരത്തെ നമ്മൾ ആദ്യം വെജിറ്റബിൾസ് ആഡ് ചെയ്തത് കൂട്ട് തന്നെ ഇനി ആഡ് ചെയ്യണം. ആദ്യം നമുക്കിവിടെ ടൊമാറ്റോ വെക്കാം. ഇനി ക്യാപ്സിക്കം, റെഡും എല്ലോ ഇട്ടിയും മിക്സ് ചെയ്തങ്ങ് വെക്കുക. ഇനി അടുത്തത് നമുക്ക് സവാള വെക്കണം. ഇനി നമുക്ക് വഴുതനങ്ങ വെക്കാം. ഇനി നമുക്ക് ഏറ്റവും മുകളിലായിട്ട് കിഴങ്ങും കൂടെ വെക്കാം. ഒന്ന് തിരിച്ച് സെറ്റ് ചെയ്യാം. ഇതാണ് നമ്മുടെ മക്ലൂബ റൈസ്, സൈഡ് ഡൗൺ റൈസ്. ലാസ്റ്റ് ലെയർ എന്താണോ അത് തന്നെ ഫസ്റ്റ് ലെയറിലും വരണം. മക്ലൂബ എന്ന വാക്കിനർത്ഥം തല കീഴായി എന്നാണ്. നമ്മൾ ഈ റൈസിനെ ശരിക്കും തല കീഴായി ചോറെന്നും പറയാം നമുക്ക്. അതുകൊണ്ടാണ് താഴെ ഇരിക്കുന്ന ലെയറും മുകളിലത്തെ ലെയറും ഒരുപോലെ ഇരിക്കണമെന്ന് പറയുന്നത്. ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ കൂടി അമർത്തുക.